ശരി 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 ഹായ് സോറി ട്ടോ വീഡിയോ ഒന്ന് കട്ടായി പോയതാണ് എന്തോ നെറ്റ് ഇഷ്യൂ ആണ് എല്ലാവരോടും സോറി ചോദിക്കുന്നു പിന്നെ സൂരജ് ഉണ്ണി ഹായ് ഹായ് പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ ട്ടോ എന്നോടും ചോദിച്ചോളൂ ട്ടോ എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എല്ലാവരും ഹായ് സുഖാണോ അതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് സീരിയലിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിപ്പോ പറഞ്ഞു പിന്നെ കൂടുതൽ കഥ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ അതുകൊണ്ടാണ് പറയാത്തത് പിന്നെ എന്താണ് ഇപ്പൊ കുറച്ച് ദുഃഖമൊക്കെ ആയിട്ട് തോന്നും സീരിയല് അപ്പൊ അത് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ അതുകൊണ്ടാണ് കഥ വരുന്നേ ഉള്ളൂ ഇനിയിപ്പോ അമ്മയുടെ ഒരുപാട് സന്തോഷങ്ങളായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഉണ്ട് അപ്പോ അതൊക്കെ ഇനി സന്തോഷമാണ് അപ്പൊ നിങ്ങൾ ഇതൊരു ദുഃഖ സീരിയലാണ് എന്ന് വിചാരിച്ചിട്ട് വെക്കാതിരിക്കരുത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം ഒരു ഹായ് പറയോ ആ മാട്രൻ ഷാജി ഹായ് ഷാജി സുനി ഹായ് ഹായ് ഡിവിൻ തോമസ് ഹായ് മാർട്ടിൻ ഒരു ഹായ് പറയോ പറയാവോ പറയാലോ ഹായ് രേണുക ഷൈജു പ്രസന്ന കുമാർ ഹായ് ചേട്ടാ പ്രസന്നേട്ട ഹായ് സിന്ധു രതീഷ് ഹായ് സസ്നേഹം നന്നായിട്ടുണ്ട് രാജേഷ് വാസുദേവൻ രാജേഷ് ഏട്ടാ ഒരുപാട് താങ്ക്സ് ഉണ്ട് നിങ്ങളൊക്കെ സീരിയല് കാണുന്നത് എന്ന് അറിയുമ്പോ ഇതുപോലെ എല്ലാം സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളെന്നെ ലിനി തോമസ് ലവ് യു ചേച്ചി ലവ് യു ടു മോളെ ബിബിൻ തോമസ് ഹായ് മാർട്ടിൻ ഷാജി ഹായ് രതീഷ് പി സി ഹലോ ഹലോ സുഖമാണോ അമ്പിളി ചേച്ചി സുഖമാണ് കുഴപ്പമൊന്നുമില്ല ഇതുവരെ സേഫ് ആയിട്ടിരിക്കണോ രാജേഷ് ഏട്ടാ ഹായ് പറയാൻ പറ്റുന്നുണ്ട് ഹായ് രാജേഷ് ഏട്ടാ ഫാമിലി വിശേഷങ്ങളാ ഫാമിലി വിശേഷങ്ങൾ ഒന്നുമില്ല അമ്മ പിന്നെ മുത്തശ്ശൻ മുത്തശ്ശി അവരൊക്കെ ഉണ്ട് സേഫ് ആയിട്ടിരിക്കണു പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല എല്ലാരും വീട്ടിലുണ്ട് ഇപ്പോഴാണ് ചിലവരൊക്കെ ജോലിക്ക് പോകാൻ തുടങ്ങിയത് കരച്ചിൽ സീരിയൽ ഇഷ്ടമല്ല സുചിത്ര ചേച്ചിക്ക് സുചിത്ര ചേച്ചി ഇത് സ്റ്റാർട്ടിങ്ങിലാണ് ആ അമ്മയുടെ കുറച്ച് ദുഃഖങ്ങൾ കാണിക്കുന്നുള്ളൂ അത് നമുക്ക് കഥ എന്താണെന്നൊന്ന് അറിയണല്ലോ അതിനാണ് ഇനി അവര് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ് വരാൻ പോണത് അപ്പൊ എന്തായാലും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കോമഡി സൂപ്പർ ഷൈചേട്ടാ താങ്ക് യു ബിഗ് സ്ക്രീൻ വരുന്നതും കാത്തിരിക്കുകയാണല്ലേ ആ അതാ ഞാനും കാത്തിരിക്കുന്നത് തന്നെയാണ് വരും ഹായ് പറയാമോ ഹായ് അൽക്ക ഹായ് സസ്നേഹം പൊളിയാണ് ഓ ബീന ചേച്ചി താങ്ക് യു സോ മച്ച് ഞാന് ആ ക്രൂവിന്റെ അടുത്തൊക്കെ പറയാം കേട്ടോ പ്രൊഡ്യൂസർ സാറ് ഡയറക്ടർ അവരുടെ അടുത്തൊക്കെ പറയാവേ നിങ്ങളെല്ലാവരെയും കാര്യം പറയാം വിപിൻ വിപിൻ ഹായ് ബീന ചേച്ചി ഹായ് ഹലോ ചേച്ചി ഹായ് എനിക്ക് കോമഡി ഒക്കെ ഇഷ്ടമാണ് ഓക്കെ കോമഡി ഇഷ്ടമാണെങ്കിൽ കോമഡി മാത്രം കണ്ടാ പോരാ അപ്പൊ സീരിയലും കാണണം ചേച്ചി ഒരു പാട്ട് അയ്യോ പാട്ട് ആ പാടാട്ടോ പെട്ടെന്ന് പാടാൻ പറഞ്ഞോണ്ടാണ് അല്ലെങ്കി അറിയാലോ ഞാൻ തൂത്തു വാരിയേനെ കല്യാണം കഴിക്കാത്ത എന്താ നിയാസ് അയ്യോ സത്യം പറഞ്ഞ എനിക്ക് പേടിയായിട്ടാ ഇപ്പൊ തന്നെ കണ്ടില്ലേ മൂന്ന് പേര് പോയത് എനിക്ക് വയ്യ കുട്ടിയെ ശ്രീധന അത്രമാത്രം ഒന്നും കൊടുക്കാനും ഇല്ല കൊടുത്താലും സമാധാനം ഇല്ല അതുകൊണ്ടാണ് ഇപ്പൊ ഒരു സമാധാനം ഉണ്ട് എന്തിനാ വെറുതെ അത് കളയണേ ചിട്ടാ സീന പ്രസാദ് സുഖമാണോ സുഖാണ് ആരോമൽ കണ്ണൻ ഹായ് ഹായ് പറയോ ആരോമലേ ഹായ് സജിത്ത് മനോജ് ഹായ് ഹായ് വിവേക് ലിച്ചു ചേച്ചി എന്തോ ഓൾ ദ ബെസ്റ്റ് ഷൈജു ഓൾ ദ ബെസ്റ്റ് ഒരു ഹായ് പറയോ ആ വിവേക് ഹായ് ഹായ് ചേച്ചി ഹായ് ഹായ് തരുമോ ചേച്ചി പ്ലീസ് ആ റിയ റിയ ലാൽ സി എസ് റിയയ്ക്ക് എന്റെ വലിയൊരു ഹായ് ട്ടോ സേഫ് ആയിട്ടിരിക്കോ വിവേക് ഹായ് ആരോമലെ ഞാൻ ഹായ് പറഞ്ഞു ഉണ്ണി ഒറ്റപ്പാലം ആ ഒറ്റപ്പാലത്ത് നമുക്ക് ഒരു സീരിയലും ഒക്കെ ഉള്ള ഒരു ചേട്ടനുണ്ട് ട്ടോ ഭാസ്കർ ഒറ്റപ്പാലം എന്റെ നല്ലൊരു ഫ്രണ്ടാണ് ചാനൽസിലൊക്കെ വർക്ക് ചെയ്യണ ചേട്ടനാണ് പിന്നെ ഷോർട്ട് ഫിലിം അങ്ങനെ കുറെ ഇത് തന്നെയാ ഫീൽഡ് ചേച്ചി ഒരു ഹായ് പ്ലീസ് ഹായ് എന്തേലും കോമഡിയാ എന്തേലും കോമഡി എന്ന് പറഞ്ഞാ ഇപ്പൊ ശ്രീനിവാസൻ സാറൊക്കെ പറഞ്ഞ പോലെ പറയേണ്ടി വരും കട്ടിങ്ങും ഷേവിംഗും ഒക്കെ അത് നമ്മള് ഓരോ സ്കിറ്റ് ചെയ്യുമ്പോ ഓരോ കോമഡി വരുന്നതല്ലേ ഹായ് ഗുഡ് ഈവനിങ്
ദയാ ചിന്നു. ദയാ ചേച്ചി എന്താ വിശേഷം ചോദിച്ചാ ഒരു വിശേഷമില്ല, വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ല. വർക്കുകളൊക്കെ വന്നു തുടങ്ങണു. ഒരു ഡാൻസ് കളിക്കാമോ? ആ ബെസ്റ്റായി. ഇപ്പൊ കുറച്ച് ആൾക്കാർ എനിക്ക് വേണ്ടിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇനി ഡാൻസും കൂടെ കളിച്ചാ തീർന്നു. കളിക്കാട്ടാ. പ്രജിന് ഒരു ഹായ് പറയാമോ? വിവേക്, പ്രജിന് എന്റെ വലിയൊരു ഹായ്. ഗോഡ് ബ്ലെസ് യു. സേഫായി പോകുന്നില്ലേ? ആ ശ്രീ ചേച്ചി സേഫായിട്ട് പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല ഇതുവരെ. ഹലോ, ഹായ് എനിക്കും. ആ അക്ഷയ് ഹായ്. അയ്യോ ശ്രീരാജി ഹായ്. ശ്രീ ചേച്ചി ഹായ്. സുജിത ചേച്ചിയാണോ? അറിഞ്ഞൂടാ, എന്തായാലും സുജി ചേച്ചിക്ക് ഹായ്. കുട്ടൂസ് ഹായ്. കുട്ടൂസ് പ്രകാശ് ആന്റി ഒരു ഹായ് പറയുന്നിട്ടുണ്ട്. ഹായ് ആര്യ. ആര്യക്ക് വലിയൊരു ഹായ്. ഷിബു കടക്കൽ ഹായ്. ഫുൾ നെയിം എന്താ? മായാകൃഷ്ണ. ഇപ്പൊ കോമഡി ഉണ്ടോ? ഇപ്പൊ കോമഡി ഇല്ല, പഴയതാണ് കാണിച്ചുകൊണ്ടിരിക്കണ. ഇപ്പൊ വരും, സീസൺ 3 വരുന്നുണ്ട്. വയസ്സ് എത്രയായി? കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് എന്റെ വയസ്സ്. നിങ്ങൾക്ക് എത്ര തോന്നോ അത്ര. രണ്ടുപേരി പാടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ പാടാട്ടോ. സൂര്യചേച്ചി എന്തിയെ? സൂര്യചേച്ചി വീട്ടിലുണ്ട്. സൂര്യചേച്ചിനെ കണ്ടിട്ട് കുറെ കാലമായി. ഇനിയിപ്പോ ഏഷ്യാനെറ്റി വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഇഷ്ടമുള്ള താരമാണോ? ഇഷ്ടമുള്ള താരം എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ, ഇഷ്ടമാണ്. എന്നാലും എനിക്ക് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തോന്നിയിട്ടുള്ളത് മഞ്ജു ചേച്ചി ഓക്കെയാണ് കേട്ടോ. അല്ലാന്നല്ല, മഞ്ജു ചേച്ചിനെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഉർവശി ചേച്ചിനെയാണ് ഏറ്റവും ഇഷ്ടം. ഉർവശി ചേച്ചി ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ചേച്ചിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള അഭിനയവും എല്ലാം. പിന്നെ മഞ്ജു ചേച്ചി, നയൻതാര, എല്ലാവരും ഇഷ്ടമാണ്. മഞ്ജു ചേച്ചി വേറൊരു ലെവലാണ്. പിന്നെ നയൻതാരയാണെങ്കിലും അങ്ങനെ തന്നെ. ഉർവശി ചേച്ചി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കണ്ടു വളർന്നത് ഉർവശി ചേച്ചി, ശോഭന അവരേനൊക്കെ അല്ലേ. അപ്പോ ഉർവശി ചേച്ചിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണലി അവരെ ഒരുപാട് ഇഷ്ടമാണ്. ആക്ടിങ്ങും അവരുടെ ആ കുസൃതിയും, പിന്നെ വിഷ്ണു ലോകത്തിലൊക്കെ അവർ ആ സോപ്പ് ഒളിപ്പിച്ചു വെക്കണതും, പിന്നെ അച്ചുവിന്റെ അമ്മയിലായാലും ഒക്കെ എനിക്ക് ഉർവശി ചേച്ചിനെ ഒരുപാട് ഇഷ്ടമാണ്. ആ ദിലീപേട്ടനെ ഇഷ്ടമാണ്. മഞ്ജു ചേച്ചിനെ ഒരുപാട് ഇഷ്ടമാണ്. ആ മോൾക്ക് ഹായ് പറയാം. ഹായ് മോളെ. അയ്യോ പേര് മോളിലോട്ട് പോയിട്ടോ, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ദിലീപേട്ടനെ പറ്റി രണ്ട് വാക്ക. ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ സാധാരണ ഒരാളോട് സംസാരിക്കില്ല. അതായത് സെലിബ്രിറ്റി ആണെന്ന് നമുക്ക് തോന്നില്ല. ദിലീപേട്ടൻ ഒരു ദിവസം അവിടെ വന്നിരുന്നു, ഏഷ്യാനെറ്റ് വന്നിരുന്നു ഫൈനലിന്. അപ്പൊ ദിലീപേട്ടൻ ഭയങ്കരമായിട്ട് സ്ലിം ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, വണ്ണം കുറച്ചതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ദിലീപേട്ട അതെന്ത് ഇങ്ങനെ വണ്ണം കുറഞ്ഞത് എന്ന് പറഞ്ഞു, കുറച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ദിലീപേട്ടൻ നമ്മളൊക്കെ സംസാരിക്കില്ലേ അതുപോലെ, ഓ ഒന്നും പറയണ്ട എന്റെ പൊന്നെ, ഞാനൊന്ന് തടി കുറച്ചതാ, അതിപ്പോ വേണ്ടാന്നായി എന്ന് അങ്ങനെ നമ്മൾ സാധാരണ പറയില്ലേ, അതിപ്പോ വേനയായി, ഇനിയിപ്പോ ഞാൻ തടിക്കാൻ നോക്കുക എന്നൊക്കെ പറയും. അതായത് സെലിബ്രിറ്റി പറയുന്ന പോലെ അല്ല പറയണേ, നമ്മളൊക്കെ സാധാരണ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെയാണ്. ദിലീപേട്ടൻ നല്ലതാണ്. പിന്നെ ലാലേട്ടനാണെങ്കിലും ഒക്കെ. പിന്നെ കോമഡിയുടെ ഒരു ഓഡിഷൻ കഴിഞ്ഞോ? ആ സൂം മീറ്റിംഗിലൂടെ, ഓൺലൈനിലൂടെയാണ് ഓഡിഷൻ വെച്ചത്. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഓഡിഷൻ. നമ്മളിപ്പോ അവിടെ 3 കൊല്ലം ചെയ്തതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കമ്പനിയുടെ നിയമമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളേനെയും ഇന്റർവ്യൂ ചെയ്തിട്ടൊക്കെ തന്നെയാണ് എടുത്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഒരു 4-5 സാറുമാരൊക്കെ വന്നിട്ടാണ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്, അപ്പൊ എടുത്തിട്ടുണ്ടാവും തോന്നുന്നു. ലാലേട്ടനെ, ഓ ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഒരു 3-4 തവണ ലാലേട്ടനെ കണ്ടിട്ടുണ്ട്. ഒരുമിച്ച് ഒരു 2 മണിക്കൂർ ഡബ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ലാൽ സാറിന്റെ ഷോയ്ക്ക് ഞാനാണ് ഡബ് ചെയ്യുന്നത്. അത് ചിലപ്പോ സ്വാസികയോ ഷംനയൊക്കെ ആവും ചെയ്യുന്ന സ്കിറ്റ്, പക്ഷെ ഞാനാണ് ഡബ് ചെയ്യുന്നത് അവർക്ക്. അപ്പോ ലാലേട്ടനും ഞാനും പിന്നെ നമ്മുടെ നോബിച്ചേട്ടനില്ലേ, നോബിച്ചേട്ടനൊക്കെ കൂടെ ഡബിംഗ് സ്റ്റുഡിയോയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ 2 മണിക്കൂർ വേറെ ആരുമില്ലല്ലോ, ലാലേട്ടനെ ഫോട്ടോ എടുക്കണ്ടാവുന്നൊന്നും പറയാൻ ആരുമില്ലല്ലോ അവിടെ. അപ്പൊ അത് കാരണം ലാലേട്ടന്റെ കൂടെ ഇരുന്ന് ഡബ് ചെയ്യാൻ പറ്റി. വലിയൊരു ഈശ്വര ഭാഗ്യം. പിന്നെ ലാലേട്ടന് കണ്ടാ മനസ്സിലാവും എന്നെ, ആ നമ്മൾ ഡബ് ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ബിഗ് ബ്രദറിൽ ഉണ്ടായിരുന്നല്ലേ, അങ്ങനെയൊക്കെ പറയും.
പിന്നെ നമ്മളൊരു ഫോട്ടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാല് ചിലപ്പോ സാറ് ഷൂട്ടിലായിരിക്കേ, നമ്മൾ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ സാറ് പിന്നെ വരിക. അപ്പൊ നമ്മൾ വിചാരിക്കും ലാലേട്ടൻ മറന്നുപോയി കാണുന്നു. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് എവിടെ ഫോട്ടോ എടുക്കണ്ടേ, ആ കുട്ടി എവിടെയെന്ന് ചോദിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വരും ലാലേട്ടൻ. ലാലേട്ടൻ അതിന്റെ ആവശ്യം എന്താ, പക്ഷെ നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പുള്ളി അങ്ങ് പോവില്ല. ഫോട്ടോ എടുത്തിട്ട് അത് ക്ലിയർ ആയോ അല്ലെങ്കിൽ അത് ഷെയ്ക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. ക്ലിയർ ആയിട്ടുണ്ടെങ്കിലേ ലാലേട്ടൻ പോവുള്ളൂ. സാധാരണ ആൾക്കാർ അങ്ങനെയല്ലല്ലോ, ഒരു ഫോട്ടോ എടുക്കാൻ വന്ന് ഫോട്ടോ എടുത്തു അങ്ങ് പോവും. ലാലേട്ടൻ നമുക്ക് ആ ഫോട്ടോ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പൊ അത്രയും ഒരു സിംപിളി മനുഷ്യനാണ്. ചേച്ചിക്ക് സുഖാണോ? ഓ സുഖാണ്. പിന്നെ വേറെന്താ, അനൂപ് മേനോൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറച്ചു പേരൊക്കെ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതില് എന്താ പറയാ, ഭാസ്കർ ദി റാസ്കല്ലില്. പക്ഷെ കുറെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെ. പിന്നെ പേര്, അയ്യോ മോളുടെ പേര് പറയാമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ അതാ കാണുന്നത്. സോറി സോറി, ഒരു മെസ്സേജ് കൂടെ ചെയ്യോ, ഞാനത് കണ്ടില്ല. അൽക്ക ചേച്ചിയുടെ സംസാരല്ലേ, അത് ചിലവര് സൗണ്ട് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഷിജി പ്രസാദ് ഹായ് ഹായ്. പ്ലീസ് ചേച്ചി എന്റെ മോളുടെ പേര് പറയാമോ? ആ കിട്ടി കിട്ടി, സിന്ധു രതീഷ്. ഓ ചേച്ചി സോറി, ഞാൻ കൊറേ എപ്പോഴും ചേച്ചിയുടെ മോളുടെ പേര് പറയാമോ എന്ന് മാത്രം ഞാൻ കേൾക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ, പേര് കാണുന്നില്ല. സിന്ധു ചേച്ചി മോൾക്ക് വലിയൊരു ഹായ് മോളെ, ഗോഡ് ബ്ലസ് യു, സേഫ് ആയിട്ടിരിക്കും കേട്ടോ. സൂര്യ ചേച്ചിയെ തിരക്കി എന്ന് പറയാം. കമന്റ് വായിച്ചൊരു ഹായ് എങ്കിലും പറയോ? ഓ പറയാം, ഹായ്. ചിലപ്പോ നമ്മൾ കമന്റ് മാത്രം വായിച്ചോണ്ടിരിക്കുമ്പോഴേ ചിലവർക്ക് ബോറടിക്കില്ലേ, അതുകൊണ്ടാ ഞാൻ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയണത് കേട്ടോ. കോമഡി ചെയ്യാൻ ഈസിയാണോ? കോമഡി ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാ, കോമഡി ചെയ്യുമ്പോ ടൈമിംഗ് ആണ്. ആ ടൈമിങ്ങിന് അപ്പൊ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ 2 മിനിറ്റ് 1 മിനിറ്റ് വൈകിയാല് അതിന്റെ രസം പോവും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ചിലപ്പോ നെൽസൺ ചേട്ടൻ, നോബി ചേട്ടന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോ നമുക്ക് തലേദിവസം പറഞ്ഞതായിരിക്കില്ല അവർ സ്റ്റേജിൽ പറയാ, അതൊരു പ്രശ്നമല്ല. അപ്പൊ നമുക്കത് തിരിച്ച് പറയാൻ അറിയണം, അത്രേ ഉള്ളൂ. നെൽസൺ ചേട്ടനൊക്കെ നമ്മൾ എന്താ പറയാ, പ്രാക്ടീസ് ചെയ്തതെന്നല്ല പുള്ളി പറയാ, അവിടെ ഓൺ ദ സ്പോട്ട്, സ്പോട്ടിൽ എന്ത് വരുന്നോ അതാണ് നെൽസൺ ചേട്ടൻ, നോബി ചേട്ടൻ, ആ ഒരു ടീം. അപ്പൊ അവരുടെ കൂടെയൊക്കെ പിടിച്ചു നിൽക്കാന് നമുക്ക് തിരിച്ച് പറയാൻ അറിയണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ സ്റ്റെക്കായി പോവും, അത്രേ ഉള്ളൂ. പിന്നെ സത്യം കോമഡി ചെയ്യാൻ എളുപ്പം ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ അതിൽ തന്നെ വർക്ക് ചെയ്യണോണ്ട് തോന്നുന്നതാണോ എന്നറിയില്ല. പിന്നെ തത്തമ്മ കിളി എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്കിലെ ഫ്രണ്ടാണ്. ഹലോ ഹായ്, ഹായ് പറയാമോ? ഹായ് ഷാജി, ഷായ് ചേട്ടാ ഹായ്. തീർച്ചയായിട്ടും വരാട്ടോ, അവര് വിളിച്ചാ തീർച്ചയായിട്ടും വരും. ഹായ് ആൽബി, ഹായ് മഹേഷ്, സുമി, എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണ് കേട്ടോ. എല്ലാവരോടും അന്വേഷിച്ചു എന്ന് പറയാം, സീരിയൽ ടീമിനോടായാലും കോമഡി സ്റ്റാർസിലായാലും എല്ലാവരോടും അന്വേഷിച്ചു.